ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിത് പെയിൻറ്റഡ് വോൾ എന്ന ഒരു ഫാൻറ്റസി ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. അതാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ സോങ്ലിംഗ് ആണ് അത് റിട്ടൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. അദ്ദേഹം ഒരു ചൈനീസ് റൈറ്ററാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോറിയിൽ പറയുന്നത് നമ്മുടെ റിയൽ വേൾഡും ഫാൻറ്റസിയും അതുപോലെ ആർട്ടും അതെല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടോ. മീൻസ് നമുക്കൊരു റിയലും ഉണ്ട്, ബട്ട് ഫാൻറ്റസിയും ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. മാജിക്കൽ റിയലിസം വരുന്ന ഒരു സ്റ്റോറിയാണ് കേട്ടോ. നമുക്ക് സ്റ്റോറിയിലോട്ട് പോവാം. ഈ സ്റ്റോറിയിലെ ഫസ്റ്റ് രണ്ട് ക്യാരക്ടേഴ്സുകളാണ് മെങ് ലോങ്ടനും അതുപോലെ സിയുവും കേട്ടോ. അപ്പോൾ സിയു ആണ് മെയിൻ ക്യാരക്ടർ. സിയുവും മെങ് ലോങ്ടനും ഒപ്പമാണ്, അതായത് കൂടെയാണ് താമസിക്കുന്നത് കേട്ടോ. ഫ്രണ്ടാണ് രണ്ടുപേരും. ഗ്രാജുവേറ്റ് പ്രൊവിൻഷ്യൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ സിയു ആണ്. സിയു പ്രൊവിൻഷ്യൽ ഗ്രാജുവേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് മെങ്ങും താമസിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ദിവസം അവരൊരു ബുദ്ധാശ്രമത്തിലോട്ട് പോവാണ്. എന്താണ്, മൊണാസ്റ്ററി അല്ലേ. മൊണാസ്റ്ററിയിലോട്ട് അവർ വിസിറ്റ് ചെയ്യാണ്. അവിടെ ആകെ ഒരു മോങ്ക്, ഒരു സന്യാസി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു മൊണാസ്ട്രിയാണ്, അതായത് വലിയ നമ്മളിപ്പോൾ ടെമ്പിൾ അങ്ങനത്തെ ഒന്നുമല്ല, ചെറിയ സാധാ ഒരു ചെറിയ മൊണാസ്ട്രിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മൊണാസ്ട്രിയിൽ കൂടുതലായിട്ടും പെയിൻറ്റിങ്സുകളൊക്കെയാണ് കൂടുതലായിട്ടും അവിടെ ഉള്ളത് കേട്ടോ. ആ ഇതിലേക്ക് കടക്കുമ്പോൾ തന്നെ അതിൻ്റെ രണ്ട് മതിലുകളിലും എന്തുണ്ട്, മനോഹരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് പെയിൻറ്റിങ്സുകൾ അവിടെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പെയിൻറ്റിങ്സിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് കണ്ടാൽ നമുക്ക് ശരിക്കും ജീവനുള്ള മാതിരിയാണ് തോന്നുക. അതിലുള്ള ക്യാരക്ടേഴ്സൊക്കെ ജീവനുണ്ടോ, നമ്മളോട് സംസാരിക്കുകയാണോ, അങ്ങനെയൊക്കെയാണ് നമുക്കതിൽ തോന്നുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ കണ്ണ് ഒരു നല്ല ഭംഗിയുള്ള ഒരു ചിത്രത്തിൽ ഉടക്കുകയാണ്. ആ ചിത്രം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അപ്സരസ്സുകളായിട്ടുള്ള സുന്ദരികൾ, അവർ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സ് ഇങ്ങനെ എന്താ പറയുക, വിതറുന്ന പോലെയുള്ള ഒരു ചിത്രമാണ് അതിലുള്ളത് കേട്ടോ. ഒരുപാട് നല്ല ഭംഗിയുള്ള സുന്ദരി പെൺകുട്ടികൾ ഇങ്ങനെ ഫ്ലവർ വിതറുന്ന ചിത്രമാണ്. അപ്പോൾ അതിലുള്ള നടുവിൽ നിൽക്കുന്നൊരു പെണ്ണ്, അതായത് കുറച്ച് നീളത്തിൽ, ആ കൂട്ടത്തിൽ കുറച്ച് പുഞ്ചിരിയൊക്കെ ആയിട്ട് നീളത്തിൽ മുടി ഇട്ടിട്ടുണ്ട്. മീൻസ് കെട്ടിയല്ല വെച്ചിട്ടുള്ളത്, നീളത്തിൽ ഇങ്ങനെ മുടി അയച്ചിട്ടിട്ടുള്ള ഒരു പെൺകുട്ടി, ഏറ്റവും അതിലേറ്റവും ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണ് കേട്ടോ അത്. ആ പെൺകുട്ടിയെ ഇദ്ദേഹം കാണുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് എന്തോ, ഇദ്ദേഹത്തെ വരെ അങ്ങനത്തെ ഒരു സുന്ദരിയെ കണ്ടിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ അത്രയ്ക്കും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗേളാണത്. അങ്ങനെ ആ ഒരു പെണ്ണിൻ്റെ മുടി കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായത് അതൊരു ടീനേജ്, ഒരു കന്യകയാണെന്ന് മനസ്സിലായി. കാരണം നമ്മൾ സാധാരണയായിട്ട് മാരീഡൊക്കെ കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ മുടി കെട്ടി വെക്കുന്നത് ഇങ്ങനെ കെട്ടിയാണ് വെക്കാറുള്ളത്. പക്ഷേ കുറച്ച് ഒരു കന്യക അല്ലെങ്കിൽ മാരേജ് ചെയ്യാൻ പോകുന്ന ടീനേജ് പ്രായത്തിലൊക്കെയാണ് മുടി കഴിച്ചിടാറുള്ളത് അല്ലേ. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെയാണ് മുടി ഇങ്ങനെ കഴിച്ചിട്ടിട്ട് ആണുള്ളത് ലോങ് ആയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സൂന് മനസ്സിലായത് ആ ഇത് ഒരു കന്യകയാണെന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഈ പെണ്ണിൻ്റെ കണ്ണിലെ കണ്ണൊക്കെ കാണുമ്പോൾ ആ കണ്ണൊക്കെ എന്താ പറയുക, ഇവനെ നോക്കുന്ന മാതിരി, ശരിക്കും ജീവനോടെ ഇവനെ നോക്കുന്ന മാതിരിയാണ് അവനക്ക് തോന്നുന്നത്. അങ്ങനെ ആ ചുണ്ടിലോട്ട് നോക്കിയപ്പോൾ ചുണ്ടുകൾ ഇവനോട് എന്തോ സംസാരിക്കാൻ പോകുന്ന മാതിരി ഇവനക്ക് തോന്നിയിട്ടാ. അപ്പോൾ ഇവന് വിചാരിച്ചു ഇവനാകെ എന്താ എന്താ ഇതിങ്ങനെ എന്നോട് സംസാരിക്കുകയാണോ, ശരിക്കും ഇതെന്തോ ഒരു ഫാൻറ്റസിയാണോ, ശരിക്കുള്ളതാണോ ഇതിങ്ങനെയൊക്കെ അവന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവന് വേറൊരു ലോകത്തിലേക്ക് പോകുന്ന മാതിരി അവനക്ക് തോന്നുകയാണ്. അങ്ങനെ അവൻ എന്ത് ചെയ്യാണ്, ആ ഒരു ചിത്രത്തിൽ അവനെയും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച പോലെ അവനക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അവനെന്താണ്, ആ ഒരു ചിത്രത്തിനുള്ളിലാണ്. അവൻ്റെ മേലെയായിട്ട് നല്ല മേഘങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവന് കുറച്ചിങ്ങനെ പോയി നോക്കുമ്പോൾ ഒരു ക്രൗഡിനെ കാണുകയാണ്. അപ്പോൾ ആ ഒരു ക്രൗഡിൻ്റെ അടുത്തോട്ട് ഇവനും പോയിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ്, ഒരു സന്യാസി ഇങ്ങനെ അവർക്കെന്തോ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് ഇവൻ്റെ പിറകിൽ ഇവൻ്റെ ഷർട്ട് ഇങ്ങനെ ഒരാൾ വലിക്കുന്ന മാതിരി ഇവനക്ക് തോന്നുകയാണ്. അപ്പോൾ ഇവൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ ആരാണത്, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കന്യകയായിട്ടുള്ള ആ ഒരു സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോയേക്കും ഇവനാകെയായിട്ട് ഷോക്കായ ആകെ അമ്പരന്നിട്ട് ഇവനിങ്ങനെ അവളുടെ പിന്നാലെ പോവണം. ഷർട്ട് വലിച്ചിട്ട് അവളിങ്ങനെ നടന്നകന്നു. അപ്പോൾ ഇവനെന്താണ്, അവൻ്റെ പിന്നാലെ പോവാണ് കേട്ടോ. അങ്ങനെ അവരൊരു ചെറിയ കൂടാരത്തിന് മുമ്പിലെത്താണ്. അപ്പോൾ ഇവനിങ്ങനെ സംശയത്തോടെ നിൽക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് കയറണോ വേണ്ടയോ. അവൾ ആ ഒരു കൂടാരത്തിനുള്ളിലോട്ട് കയറി. അപ്പോൾ ഇവനെ ഞാനിനി അങ്ങോട്ട് കയറണോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ
ആ ഒരു കന്യക ആ ഒരു സ്ത്രീ പറഞ്ഞു ഇങ്ങോട്ട് കയറി വാ വേഗം വാ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഒരു കൂടാരത്തിൽ അവർ രണ്ടുപേരും തനിച്ചാണ്. അപ്പോൾ ഇവനിപ്പോഴും എന്താ പറയുക ഭയങ്കരമായിട്ട് ആ ഒരു ആ ഗേളിൻ്റെ ആ ഒരു സൗന്ദര്യത്തിൽ ഇങ്ങനെ മതിമറന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ കൺട്രോളൊക്കെ വിട്ടിട്ട് അവൻ അവളെ ഹഗ് ചെയ്യുകയാണ്. അങ്ങനെ അവർ പിന്നീട് ഇങ്ങനെ സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഈ ഇവൾ ഇവനോട് പറയുന്നുണ്ട് ഞാൻ വരുന്നത് വരെ നീ ഇവിടെ തന്നെ നിൽക്കണം, എങ്ങോട്ടും പോകരുത് എന്ന് പറഞ്ഞിട്ട് അവൾ പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് നൈറ്റിൽ അവൾ വീണ്ടും വരുന്നുണ്ട്. പിന്നെയും ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് പ്രണയത്തിലാവുകയാണ്. അങ്ങനെ വീണ്ടും സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെന്താണ് മതി മറന്ന് പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. രണ്ട് ദിവസം കൂടി ഈ ഒരു സംഭവം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. ഈ ഒരു പ്രണയവും സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ. അങ്ങനെ ഇവളുടെ ഫ്രണ്ട്സുകളല്ലേ മറ്റു കന്യകമാരുണ്ടല്ലോ ആ ഒരു പിക്ചറിൽ, അവർക്കൊക്കെ എന്തായി ഏകദേശം കാര്യമൊക്കെ മനസ്സിലായി. അതായത് ഇവൾ ഇങ്ങനൊരു മനുഷ്യനായിട്ട് പ്രണയത്തിലായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തായിട്ടുണ്ടെന്നൊക്കെ അവർക്ക് മനസ്സിലായി. അങ്ങനെ അവരെന്ത് ചെയ്തു ഇവളെ കളിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നീ ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ഇതല്ലേ പ്രണയത്തിലല്ലേ, അതുപോലെ തന്നെ നീ ഇപ്പോൾ ഗർഭിണിയൊക്കെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്, ഇനി നീ ഇങ്ങനെ മുടിയൊന്നും മീൻസ് കന്യകമാരിടുന്ന പോലെ ലോങ് ആയിട്ട് മുടിയൊന്നും ഇടണ്ട, നീ കെട്ടി വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട് അവളുടെ മുടിയൊക്കെ ശരിക്കും കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവരിലെ കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു നമ്മളിവിടെ ഇങ്ങനെ നിന്നിട്ട് ആ ഒരു കന്യകയെ ഇവളെയും അതുപോലെ അവളുടെ ചെക്കനെയൊന്നും ഡിസ്റ്റർബ് ചെയ്യണ്ട, നമുക്ക് എന്ത് ചെയ്യാം വേഗം ഇവിടുന്ന് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ അവർ അവളുടെ മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇവൾ വീണ്ടും മറ്റേ നമ്മുടെ ജീവൻ്റെ അടുത്ത് എത്തുകയാണ്. അപ്പോൾ ജീവന് പിന്നെ ഇവളെ കണ്ടപ്പോൾ ആ മുടിയൊക്കെ കെട്ടിച്ചപ്പോൾ ഒന്നും കൂടി അധികം ഭയങ്കരമായിട്ട് സുന്ദരിയായ മാതിരി തോന്നി. അവന് വീണ്ടും അവളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും അവരിങ്ങനെ പ്രണയ രീതികളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നാണ് അവരൊരു സൗണ്ട് കേട്ടത്. ഒരു ബഹളവും ഒരു കിലക്കും ചങ്ങലകളുടെ ഒക്കെ ഒരു കിലക്കും ബഹളമൊക്കെ പുറത്തുനിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എന്തു എണീറ്റ് നിന്നിട്ട് വാതിലിൻ്റെ അടുത്ത് അതിൻ്റെ അടുത്തായിട്ട് ഒളിച്ചു നിന്നു കേട്ടോ. അപ്പോൾ അതാരാണ് പട്ടാളക്കാരാണ് ഗോഡ്സുകളാണ് കേട്ടോ, പടച്ചട്ട തരച്ചിട്ടുള്ള ഒരുപാട് ഗോഡ്സുകളാണ്. അവരുടെ മുഖം ഭയങ്കരമായിട്ട് കറുത്തിട്ടാണ്, ടാറ് പോലെ കറുത്തിട്ടാണെന്നാണ് പറയുന്നത്, അത്രയ്ക്കും കറുത്തിട്ടാണെന്നാണ് പറയുന്നത്. അവരുടെ കയ്യിൽ എന്തുണ്ട് വാളുകളും ചങ്ങലകളും ഒക്കെ ഉണ്ട് കേട്ടോ. അവരുടെ ചുറ്റും ആര് നിൽക്കുന്നുണ്ട്, നമ്മുടെ കന്യക സ്ത്രീകൾ, മറ്റു കന്യക സ്ത്രീകളില്ല, അവർ ചുറ്റും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഗാർഡ് ചോദിക്കുകയാണ് അവരോട് നിങ്ങളെല്ലാവരും പ്രസൻ്റ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഇവിടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ് ഭൂമിയിൽ നിന്നുള്ള ആരെങ്കിലും ഇവിടേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ എന്ന്. മീൻസ് ഇവരിപ്പം എവിടെയാണുള്ളത്, ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഉള്ളിലാണല്ലോ. അപ്പോൾ അതൊരു മാജിക്കൽ വേൾഡാണ്, ഒരു ഫാൻറ്റസി ആയിട്ടുള്ള ലോകമാണ്. അപ്പോൾ ഈ ഒരു ലോകത്തിലേക്ക്, ഈ ഒരു മാജിക്കൽ വേൾഡിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ആരെങ്കിലും ഇവിടെ പ്രവേശിച്ചിട്ടുണ്ടോ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സൂചന കിട്ടി, ഭൂമിയിലുള്ള ഒരാൾ ഇവിടെ കയറിയിട്ടുണ്ട് എന്നുള്ളൊരു സൂചന കിട്ടി, അതുകൊണ്ട് വന്നതാണ് ഞങ്ങൾ, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും മനുഷ്യരെ ആരെങ്കിലും ഇവിടേക്ക് കയറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ആരും ഇല്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെന്ത് ചെയ്യാണ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, എല്ലാ റൂമുകളും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കന്യക ഇതൊക്കെ ഇങ്ങനെ ആ ഒരു ഡോറിൻ്റെ സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കന്യകയും ജീവൂട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ആകെ എന്ത് ചെയ്തു പേടിച്ചു. അപ്പോൾ എന്നിട്ട് നമ്മുടെ കന്യക ജീവനോട് പറഞ്ഞു നീ എന്ത് ചെയ്യണം കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കണം, ഒരു കാരണവശാലും നീ എണീക്കാൻ പാടില്ല ഇവിടുന്ന്, നീ അവിടെ തന്നെ ഒളിച്ചിരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ ഒരു വശത്തുള്ള ആ ഒരു ചെറിയ വാതിലൂടെ പുറത്ത് കടന്നു കേട്ടോ. എന്നിട്ട് അവിടെ കന്യകമാരുടെ കൂടെ കൂടി ജിയോ എന്ത് ചെയ്തു കഷ്ടപ്പെട്ട ആ ഒരു കട്ടിലിൻ്റെ അടിയിലൊക്കെ കയറി നിന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടിലിൻ്റെ ഭയങ്കര ചെറുതാണ്, നമുക്കൊന്ന് ശരിക്കും നിൽക്കാൻ പോലും പറ്റില്ല, ശരിക്കും കിടക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ശ്വാസം വിടാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പുറത്ത് ആൾക്കാരുടെ വർത്തമാനം സംസാരം അവർ വരുന്നതും പോകുന്നതൊക്കെ നമ്മുടെ ജിയോ കേൾക്കുന്നുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഭയത്തോടെയാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അവന് ആ അവള് നമ്മുടെ ആ ഒരു സ്ത്രീ അവള് വരുന്നത് വരെ കാത്തിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു കട്ടിലിൻ്റെ അടിയിൽ. ഭയങ്കരമായിട്ട് അവന് പേടിയോടുകൂടി, അവന് എവിടുന്നാണ് വരുന്നത് എപ്പോഴാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ അവന് മറന്നിട്ടുണ്ട്, അവൻ്റെ ആ ഒരു റിയൽ വേൾഡ് അവന് മറന്നിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ പൂർണ്ണമായിട്ട് ആ ഒരു മാജിക്കൽ വേൾഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ
ഇത് ഈ ഒരു മാജിക്കൽ വേൾഡിൽ സംഭവം ഇനി പുറത്ത് നടക്കുന്നത്, അതായത് റിയൽ വേൾഡിൽ നടക്കുന്നത് എന്തായിരുന്നു? നമ്മുടെ മോങ്കും ഇവൻ്റെ ഫ്രണ്ടായ എല്ലാം മെങ് ലോങ് ടേൺ ഉണ്ട് അല്ലേ. അപ്പം മെങ് എന്ത് ചെയ്യാണ്, മെങ് അവിടെ ചുറ്റിക്കറങ്ങി, ആ ഒരു ടെമ്പിള് ചുറ്റിക്കറങ്ങി കാണാം, മൊണാസ്ട്രി ചുറ്റിക്കറങ്ങി കാണാമായിരുന്നു. അതിനിടയിലാണ് നമ്മുടെ സ്യൂ ഈ ഒരു പിക്ചർ നോക്കി ആ ഒരു പിക്ചറിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അപ്പം മെങ് ഇതൊക്കെ കണ്ട് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ സ്യൂവിനെ അവിടെ കാണുന്നില്ല. അപ്പം മെങ് ഇവനെ ഇവിടെ പോയി എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവനെന്ത് ചെയ്യാണ്, ആ ഒരു മോങ്കിൻ്റെ അടുത്തോട്ട് പോയി ചോദിക്കുകയാണ്, എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു സ്യൂ, അവൻ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം മോങ്ക് ഒരു ചെറിയ പുഞ്ചിരിയായിട്ട് പറയുകയാണ്, അവൻ്റെ ഫ്രണ്ട് ഒരു ഉപദേശ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെങ്ങ് ചോദിച്ചു എവിടേക്ക്, എവിടെയാണ് ആ സ്ഥലം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, അവനല്ല ആ ഒരു സന്യാസി പറയുകയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരെ ഇല്ലാത്തൊരു സ്ഥലത്ത് തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ആ ഒരു മതിലിൽ ഇവൻ്റെ ചിത്രം വരികയാണ്, അതായത് സ്യൂയുടെ ചിത്രം കൂടി ആ സ്ത്രീയുടെ ചിത്രത്തിൻ്റെ അരികെ വരികയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മുടെ മെങ്ങ് അത് കാണുകയാണ്. അപ്പോൾ അവൻ ആ കന്തം വിടുകയാണ്. അപ്പോൾ സന്യാസി എന്ത് ചെയ്യാണ്, ആ ചുമരിൽ ആ ഒരു സ്യൂവിൻ്റെ ചിത്രത്തെ തട്ടിക്കാണ്ട് നീ എവിടെ, നിൻ്റെ കൂട്ടുകാരനെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്, നിനക്ക് എന്താണ് അകത്ത് ഇത്രയും നേരം അവിടെ എന്താണ് പണി എന്നൊക്കെ ചോദിക്കുകയാണ്, നമ്മുടെ സന്യാസി ചിരിച്ചുകൊണ്ട് ആ ഒരു പിക്ചറിനെ, അവൻ്റെ പിക്ചറിനെ തലോടിക്കാണ്ട് കേട്ടോ. അങ്ങനെ ഇവൻ എന്ത് ചെയ്യാണ്, നമ്മുടെ മെങ്ങിന് ഒരു എന്തോ ഒരു അത്ഭുത മാതിരി തോന്നുകയാണ്. അതാണ് ഈ ഒരു റിയൽ വേൾഡിൽ നടക്കുന്ന സംഭവം. ഇനി നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, മാജിക്കൽ വേൾഡിലോട്ട് പോവാം. അവിടെ എന്ത് ചെയ്യാണ്, നമ്മുടെ സ്യൂ കട്ടിലിനടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലേ, ഭയങ്കര പേടിയോട് കൂടിയിട്ട്. അവനാണെങ്കിൽ ഒന്ന് ശരിക്കൊന്ന് കിടക്കാൻ പോലും പറ്റുന്നില്ല, ശ്വാസം വിടാൻ പറ്റുന്നില്ല, കൈയും കാലൊക്കെ ഒരുപാട് നേരം ഇങ്ങനെ കുഞ്ഞിരുന്നിട്ട് വേദനയൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും അവൻ എന്ത് ചെയ്യുക, സഹിച്ചിരിക്കുകയാണ് അവൾ വരുവോളല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ പെട്ടെന്നൊരു ഇടിമുഴക്കത്തിൻ്റെ ഒക്കെ ഒരു സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഇവൻ എന്ത് ചെയ്യാണ്, പേടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. അവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു ജനലിൻ്റെ ഉള്ളിലൂടെ പുറത്തോട്ട് ചാടുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പുറത്തോട്ട് ചാടിയതാണ് നമ്മുടെ റിയൽ വേൾഡിലോട്ട് ചാടിയത് കേട്ടോ. ഓക്കെ, അങ്ങനെ ചാടുന്നതോടുകൂടി ഇവന് ആരുടെ മുമ്പിലെത്താണ്, മെങ്ങിൻ്റെയും മോങ്കിൻ്റെയും അടുത്ത് അങ്ങനെ പ്രത്യക്ഷമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവൻ നിൽക്കുന്നത് ഇവനൊരു വടി പോലെ, ഇവൻക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല. ജീവനില്ലാത്ത മരക്കഷ്ണം അവരുടെ മുമ്പിൽ വന്ന് നിന്നാൽ എങ്ങനെ, അതേമാതിരിയാണ് അവന് അവിടെ നിന്ന് വന്ന് നിന്നത് കേട്ടോ. അവൻ്റെ കാലുകൾ അവിടെ ഉറക്കുന്നില്ല, ഭൂമിയിൽ ഉറക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മെങ്ങ് അവനോട് ചോദിച്ചു, എന്ത് പറ്റിയ, ഇനി എവിടെയായിരുന്നു, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഷു എന്ത് ചെയ്തു, സ്യൂ അവനോട് നടന്നതൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ, എല്ലാം വിവരിച്ചു കൊടുത്തു. അവൻ പറഞ്ഞു, ഞാൻ കട്ടിലിനടിയിൽ ഇരിക്കുമ്പോൾ ഒരു ഇടിവെട്ടുന്ന പോലത്തെ ശബ്ദം കേട്ടു, അങ്ങനെ ഞാൻ പുറത്ത് ചാടിയതാണ്, അപ്പം ഞാൻ ഇവിടെയാണ് എത്തിയത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അങ്ങനെ രണ്ടുപേരും ആകെ എന്തോ ഒരു മാതിരി നിൽക്കുകയാണ്. മെങ്ങിനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, ഇവൻ എന്തായി പറയുന്നത്, ഒരാൾക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ, ഒരു മാജിക്കൽ റിയലിസമാണ്. അങ്ങനെ ഇവർ എന്താണ്, ഈ ഒരു മോങ്കിനോട് അല്ല, ഇവർ പിന്നെ ആ ഒരു പിക്ചർ നോക്കിയിട്ടോ, ആ ഒരു ആദ്യത്തെ ആ വോൾ പിക്ചർ നോക്കിയപ്പോൾ അതിൽ പിന്നീട് ഈ ഒരു സ്ത്രീ, അതായത് ആ കന്യക ഉള്ള സ്ത്രീ മുടി ആദ്യം കഴിച്ചിട്ടിട്ടായിരുന്നില്ല ആ ഒരു പിക്ചറിലുണ്ടായിരുന്നത്, പിന്നീട് അത് കെട്ടിവെച്ചിട്ടാണ് ആ ഒരു പിക്ചറിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവന് വീണ്ടും ആകെ ഷോക്ക് ആവുകയാണ്. അങ്ങനെ ഇവർ ഈ സ്യൂ സന്യാസിയോട് പോയിട്ട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ഈ കണ്ടത്, ഇതൊക്കെ ശരിയാണോ, എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ സന്യാസി പറയുകയാണ്, അതായത് ഇമാജിനേഷൻ, നമ്മുടെ ഈ ഒരു ഇമാജിനേഷന് എത്രത്തോളം പോവും, അത് എങ്ങനെയൊക്കെയാവും എന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, ഞാൻ അത്രത്തോളം വളർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ നന്ദി പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. അവരും സന്യാസിയോട് നന്ദി പറഞ്ഞിട്ട് അവിടുന്ന് ആശ്രമത്തിൽ നിന്ന് പോവുകയാണ്. ഇത്രയാണ് ഈ ഒരു ഫിക്ഷണൽ ഫാൻറ്റസിക്കൽ സ്റ്റോറിയിലുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മാജിക്കൽ റിയലിസം ആണ് ഇതിലുള്ളത്, റിയൽ വേൾഡും ഉണ്ട്, മീൻസ് ഫാൻറ്റസി ആയിട്ടുള്ള വേൾഡും ഉണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. താങ്ക് യു.